समग्र शिक्षा केरल बीआरसी वडक्कांचेरी नेतृत्व लोक भिन्नशेषि वाराचरणवुमायि बंधप्पेट्ट संघाटक समिति रूपीकरण योगम नडन्नु। വടക്കാഞ്ചേരി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു। സമൂഹത്തിന് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ മാനസികമായി ശാരീരികമായി വളരെ പരിമിതിയുള്ള കുട്ടികളെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നിർത്തി അവരെ എങ്ങനെ അവരുടെ മാനസികമായുള്ള സന്തോഷം അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് പല കഴിവുകളുള്ള കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്। പാട്ട് പാടാൻ അറിയാവുന്ന കുട്ടികൾ അതുപോലെ വരയ്ക്കാനുള്ള കുട്ടികൾ ഒരുപാട് കഴിവുകളുള്ള കുട്ടികളുണ്ട്। और प्रचोदन को जीवन मिले वे प्रवर्त नाम നഗരസഭാ കൗൺസിലർ എഡി അജി അധ്യക്ഷത വഹിച്ചു। ബിആർസി ബിപിസി ബിന്ദു സിആർ പദ്ധതി വിശദീകരണം നടത്തി। ബിആർസി ക്ലസ്റ്റർ കോർഡിനേറ്റർ ലെസ്ലി മാസ്റ്റർ സന്നിഹിതനായിരുന്നു। 10 ക്ലസ്റ്ററുകളിൽ നിന്നായി ക്ലസ്റ്റർ സ്കൂൾ പ്രധാന അധ്യാപകർ യോഗത്തിൽ അഭിപ്രായങ്ങൾ പങ്കുവച്ചു। ബിആർസി സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ നിഷാമോൾ പികെ ഭിന്നശേഷി ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു। ബിആർസി സിആർസിസി ബിനിത കെകെ സംഘാടക സമിതി കമ്മിറ്റി അംഗങ്ങളുടെ പേര് വിവരങ്ങൾ അറിയിച്ചു। 30ാം തീയതി മുതൽ വിദ്യാലയങ്ങളിൽ രചനാ മത്സരങ്ങൾ നടത്തുന്നതിനും ബിഗ് ക്യാൻവാസിൽ കുട്ടികളുടെ രചനകൾ ചേർക്കുന്നതിനും സ്കൂൾ അസംബ്ലിയിൽ ഭിന്നശേഷി കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും തീരുമാനിച്ചു। 2ാം തീയതി റാലി നടത്തുന്നതിനും 3ാം തീയതി ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുട്ടികളുടെ കലാപരിപാടികളും മത്സരങ്ങളും നടത്തുന്നതിനും തീരുമാനമായി। സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഫിനു കെഎഫ് പങ്കെടുത്ത് സംസാരിച്ചു। അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യത്തെ പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്। അതായത് ബോധവൽക്കരണം, ഇവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിൻ്റെ കാര്യം, ഉത്തരവാദിത്തം നമ്മുടെയും കൂടിയാണ്, നമ്മുടെയാണ് എന്നുള്ളത് നമ്മൾ സമൂഹത്തിനെ ബോധവൽക്കരിക്കണം। അതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്। കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം ചെയ്തിട്ടുണ്ട്, കാരണം കുട്ടികളെയൊക്കെ നമ്മൾ സ്കൂളുകളിൽ ചേർത്തിട്ടുണ്ട്। അതിൻ്റെ പിന്നിലെ SSK അധ്യാപകർ, റിസോഴ്സ് അധ്യാപകർ വളരെ നല്ല രീതിയിൽ ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഈ കുട്ടികൾക്ക് നല്ലൊരു പുരോഗതി ഉണ്ടായിട്ടുള്ളത്। അതിൽ ഓരോ ടീച്ചർമാരുടെയും അധ്വാനമാണ് ആ കുട്ടിയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ. ഇപ്പോൾ ഓട്ടിസം സെൻറ്ററിലായാലും സ്കൂളുകളിലായാലും കുട്ടികൾ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്, അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ IEDC എന്നുള്ള ഇൻ്റർവെൻഷൻ കൊണ്ടുവന്നിട്ടുള്ളത് തന്നെ।